Hi friends, welcome to Abarna's World. Pudhiru video like ellarku swagatham. Appo innathe video ile Thrissur Palakkad adirthiyulla Kuthampully Kaithari gramathilekku nadathiya yathrayude visheshangalanu pangu vekkunnathu. Kuthampully Kaithari gramam lokaprasithamanu. Appo avadathe korchu kaaychakalum visheshangalokke namukku ee video ilode pangu vekkam. Koodathe ippo ini onam varuvaanallo. Appo onathinodu anubandhichittu ellavarum kasavu saarigalum mundukalum കൈത്തറി വസ്ത്രങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടുള്ള തിരക്കിലായിരിക്കും അപ്പോൾ കുത്താമ്പുള്ളിയിൽ പോയിട്ട് കൈത്തറി സാരികളും വസ്ത്രങ്ങളൊക്കെ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും പിന്നെ അവിടുത്തെ രണ്ട് മൂന്ന് കടകളൊക്കെ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നുണ്ട് അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക അപ്പോൾ ഇങ്ങടേക്ക് വരുമ്പോൾ തന്നെ കുത്താമ്പുള്ളി കൈത്തറി ഗ്രാമത്തിലേക്ക് സ്വാഗതം എന്നുള്ള ബോർഡൊക്കെ നമുക്ക് കാണാം അപ്പോൾ ദാ ഇനി ആ ബോർഡെല്ലാം കഴിഞ്ഞ് വന്നു തുടങ്ങുമ്പോൾ തന്നെ നിറയെ കടകളാണ് കൈത്തറി കടകളാണ് കാണുന്നതെല്ലാം പിന്നെ തിരുവില്ലാമലയും ഇവിടെ നിന്ന് ഒരു 5 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ തിരുവില്ലാമല വില്വാദിനാഥ ക്ഷേത്രം അതും പ്രസിദ്ധമാണല്ലോ അപ്പോൾ അതിനടുത്താണ് ഈ കുത്താമ്പുള്ളി കൈത്തറി ഗ്രാമം അപ്പോൾ ഇങ്ങടേക്ക് വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ദാ AR ഹാൻഡ്ലൂംസ് എന്ന് പറഞ്ഞൊരു കട ഉണ്ട് അപ്പോൾ അതിൻ്റെ മുമ്പിൽ ഭയങ്കര തിരക്കായിരുന്നു കുറേ വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു പിന്നെ ഇവിടേക്ക് വന്നപ്പോൾ തൊട്ടേ ഇവരുടെ ഫ്ലെക്സാണ് കണ്ടിരുന്നതും ഇത് കണ്ടില്ലേ ഇപ്പോൾ കടയിലേക്ക് കയറുമ്പോൾ തന്നെ ഇതാ ഒരു നെയ്ത്തുകാരൻ്റെ ഇതാ തറിയൊക്കെ വെച്ചിട്ട് നെയ്യുന്ന ഒരു ഇതൊക്കെ ഉണ്ട് നല്ല രസമുണ്ട് പക്ഷെ ഞങ്ങൾ ചെന്നപ്പോഴേക്കും ജസ്റ്റ് നെയ്ത്ത് കഴിഞ്ഞിട്ട് എണീറ്റായിരുന്നു പിന്നെ ഇതാ അവിടെ കുറേ കളക്ഷൻസൊക്കെ ഉണ്ട് പക്ഷെ ഞങ്ങളിവിടെ ചെന്നത് ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ വൈകുന്നേരമായി അപ്പോഴേക്കും കുറേ സ്റ്റോക്കൊക്കെ തീർന്നു എന്നാണ് പറഞ്ഞത് പിന്നെ ഭയങ്കര തിരക്കുമായിരുന്നു ഇവിടുത്തെ സ്റ്റാഫുകളൊക്കെ ഏകദേശം ഒരു മടുത്ത അവസ്ഥയിലായിരുന്നു അതുകൊണ്ട് എടുത്തു തരാനൊന്നും അധികം ആളുണ്ടായിരുന്നില്ല നമ്മൾ തന്നെ സെലക്ട് എടുക്കണമായിരുന്നു പിന്നെ ഷോപ്പ് കുറേ ആളുകളൊക്കെ വന്ന് തിരക്കായിരുന്നുകൊണ്ട് തന്നെ എല്ലാം കുഴഞ്ഞു മറിഞ്ഞൊക്കെ കിടക്കുമായിരുന്നു പക്ഷേ കുറേ കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ അപ്പോൾ ജസ്റ്റ് അത് നോക്കി ഇവിടെ നിന്ന് ആകെ കുറച്ച് മുണ്ടുകൾ മാത്രമേ വാങ്ങിയിട്ടുള്ളൂ ഇത് കണ്ടില്ല പിന്നെ കുട്ടികളുടെ പട്ടുപാവാട അതിൻ്റെ സെക്ഷനൊക്കെ ഉണ്ടായിരുന്നു പക്ഷേ ഇങ്ങനെ എല്ലാം കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുമായിരുന്നു അതുകൊണ്ട് അധികം ഇവിടുന്ന് ഷോപ്പ് ചെയ്യാൻ പറ്റിയിട്ടില്ല ചെറിയ കുട്ടികളുടെ ഡ്രസ്സുകളും ഒക്കെ ഉണ്ട് പിന്നെ ഈ കണ്ട എല്ലാം തന്നെ ഹാൻഡ്ലൂം അല്ല പവർലൂം ആണ് കേട്ടോ ഹാൻഡ്ലൂം ദാ ഇവിടെ ആ ഒരു അലമാരിയിൽ കുറച്ച് സെക്ഷനിൽ മാത്രമേ ഉള്ളൂ അപ്പോൾ ഈ ഒറിജിനൽ കൈത്തറിക്ക് നല്ല വിലയാണ് 1000-1200 രൂപ മുതലാണ് സ്റ്റാർട്ടിങ് ചെറിയ കാര്യമൊക്കെ അത്യാവശ്യം നല്ലൊരു സാരിക്ക് വാങ്ങണമെങ്കിൽ ഒരു 5000-7000 രൂപയൊക്കെ ആവും ഇപ്പോൾ ഈ സാരി കണ്ടില്ല ഇതിനൊക്കെ 7000 രൂപയാണ് വില അപ്പോൾ നമ്മൾ കുത്താമ്പുള്ളി കൈത്തറി ഗ്രാമം എന്നൊക്കെ പറഞ്ഞിട്ട് ആണെങ്കിലും ഈ കടയിലൊക്കെ പോകുമ്പോൾ നമ്മൾ സാധാരണ വാങ്ങുന്നതൊക്കെ പവർലൂമാണ് അതിനാണ് ചെറിയ വിലയൊക്കെ ഉള്ളത് 500-700-750 അങ്ങനെയൊക്കെ വിലയുള്ള സാരികൾ അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി അവിടെ നിന്ന് അധികം സാധനങ്ങളൊന്നും വാങ്ങാൻ പറ്റില്ല കാരണം എല്ലാം അങ്ങനെ കുഴച്ചു മറിഞ്ഞും കിടക്കുമായിരുന്നു പിന്നെ എടുത്തു തരാൻ ആളില്ല അതുകൊണ്ട് നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി ഇനി വേറൊരു കടയിലേക്ക് പോവാണ് അപ്പോൾ ഒരു രാമചന്ദ്ര ആൻഡ് സൺസ് എന്ന് പറഞ്ഞൊരു കട ഹോൾസെയിൽ കടേനെ പറ്റി ഇങ്ങനെ ഒരു വീഡിയോ കണ്ടു അപ്പോൾ ആ കടയിലേക്കാണ് പോകുന്നത് അപ്പോൾ ഇതാ പോകുന്ന വഴിക്കെല്ലാം കുറേ കൈത്തറി കടകളാണ് പിന്നെ കൈത്തറി ഉൽപ്പാദന കേന്ദ്രങ്ങൾ കസവ് കടകൾ ഇങ്ങനെ പറഞ്ഞ് കുറേ കടകൾ കാണാം ഇതൊക്കെയാണ് കുത്താമ്പുള്ളി കൈത്തറി ഗ്രാമത്തിലെ കാഴ്ചകൾ അപ്പോൾ ഇവിടേക്ക് വരുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ രാവിലെ തന്നെ വരാൻ നോക്കുക അപ്പോൾ നമ്മൾ ആയിരിക്കും ഡ്രസ്സൊക്കെ വാങ്ങണതിന് രാവിലെ പോകുന്നതെന്ന് പക്ഷേ രാവിലെ വന്നാലാണ് നമുക്ക് സെലക്ട് എടുക്കാൻ സമയമുള്ളതും പിന്നെ രാവിലെ ആയിരിക്കുമ്പം എടുത്തു തരുന്ന ആളുകളൊക്കെ എനർജറ്റിക് ആയിരിക്കും പിന്നെ ഇങ്ങനെ എല്ലാ സാധനങ്ങളും കുഴഞ്ഞു മറിഞ്ഞൊന്നും കിടക്കുന്നുണ്ടാവില്ല അപ്പോൾ നമുക്ക് തന്നെ ഇഷ്ടംപോലെ സമയം എടുത്ത് സെലക്ട് ചെയ്തെടുക്കാം അപ്പോൾ ഓണത്തോടനുബന്ധിച്ചൊക്കെ കുത്താമ്പുള്ളിയിലേക്ക് വരുന്നവർ പരമാവധി രാവിലെയൊക്കെ വരാൻ നോക്കുക അപ്പോൾ നമുക്ക് നല്ലോണം സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും ഇപ്പോൾ നമ്മളിതാ എ രാമസ്വാമി ആൻഡ് സൺസ് എന്ന് പറഞ്ഞ കടയിലെത്തി ഇതൊരു ഹോൾസെയിൽ കടയാണ് അപ്പം ഈ തുണിക്കടയും അങ്ങനെയൊക്കെ നടത്തുന്നവർക്ക് ഹോൾസെയിലായിട്ടൊക്കെ സാധനങ്ങളൊക്കെ എടുക്കാൻ പറ്റിയൊരു കടയാണ് അപ്പോൾ ഇവിടെ ചെന്നപ്പോഴും കുറേ കളക്ഷൻസൊക്കെ ഉണ്ട് വലിയൊരു കടയാണ് അതിൻ്റെ പകുതിയോളം കാലിയായിട്ടുണ്ടായിരുന്നു കേട്ടോ അപ്പോൾ ഇവർ പറഞ്ഞത് രാവിലെ കൊണ്ട സാധനങ്ങൾ പുതിയ ഓർഡർ ഇറക്കിയാൽ ഉച്ചയാകുമ്പോഴത്തേക്കും തന്നെ പകുതിയോളം സ്റ്റോക്ക് പോകും അങ്ങനെയാണ് പറഞ്ഞത് പിന്നെ ഇവിടെയും കുറേ സാധനങ്ങളൊക്കെ കണ്ടില്ലേ വാരി വലിച്ചിട്ടൊക്കെ ഇട്ടേക്കുമായിരുന്നു അപ്പം ഇവിടെയും ഈ പറഞ്ഞാലും എടുത്തു തരാൻ ആളില്ല എല്ലാവരും അടുത്ത അവസ്ഥയിലായിരുന്നു അപ്പോൾ നമ്മൾ തന്നെ സെലക്ട് ചെയ്തെടുക്കണം പക്ഷെ കുറേ സെറ്റ് സാരികളുടെ സെറ്റും മുണ്ടുകളുടെയൊക്കെ പുതിയ പുതിയ കളക്ഷൻസൊക്കെ ഉണ്ട് പിന്നെ അപ്പോൾ ഇവിടെയൊക്കെ ഈ കാണുന്ന സെറ്റും മുണ്ടുകൾക്കൊക്കെ ഒരു 450-500-600 ആ റേഞ്ചിലൊക്കെയാണ് പിന്നെ കൈത്തുന്നൽ ഹാൻഡ് വർക്കുകളൊക്കെ അധികം വരുന്നതിന് പിന്നെയും കുറച്ചും കൂടെയൊക്കെ വില കൂടും പക്ഷേ ഇതെല്ലാം പവർലൂമാണ് കേട്ടോ പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു കൈത്തറിയൊക്കെ നെയ്യുന്നവരുടെ വീട് കണ്ടു അപ്പോൾ അവിടെ പുറത്ത് ചർക്കയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ അവിടെ ഒന്ന് കയറി അവർ നെയ്യുന്നൊക്കെ കാണാമെന്ന് വിചാരിച്ചു അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ കാണാം കാണാം
അപ്പോൾ ഇവർ നമുക്ക് വേണ്ടി നൂല് നൂറ്റി കാണിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ അതിന് വേണ്ടി ഇതാ തറയിലേക്ക് ചർക്കയിലേക്ക് ഇതാ നൂല് സെറ്റ് ചെയ്യുകയാണ്. പിന്നെ അതിനി നൂല് നൂറ്റി നൂറ്റി എടുക്കും. അപ്പോൾ അതിൻ്റെ കാഴ്ച നമുക്ക് കാണാം. പിന്നെ അവർ അവരുടെ കുറേ വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കുന്നുണ്ട്. അതെല്ലേ ആ നോക്കാം. കടകള് കൊറേ വന്നില്ലേ ഇതുകൊണ്ട് പവർലൂം ആന്ന് പറഞ്ഞു. പേര് മാത്രമേ നല്ല വില 1000 രൂപ തൊട്ട് സാധിക്കും. നാലിഞ്ച് 6 ഇഞ്ചൊക്കെ ഉണ്ട്. അതിനനുസരിച്ച് കസവുണ്ടാവില്ലോ. അതിനാണ് കാശ് കൊടുക്കുന്നത്. ഡബ്ല്യൂ ഇതിപ്പെന്താ നൂലായി വന്ന ഇത് കൊണ്ടുപോയിട്ട് ഒരു സാധനം ഉണ്ടാവും. നമ്മൾക്കൊരു സാധനം ഉണ്ട്, അതിൽ ഇട്ടിട്ട് അത് നമ്മള് നെയ്യുന്ന സമയത്ത് വലിയ ഇതിലിങ്ങനെ കൊണ്ടുപോലെ ഇത് ഇത്രയും ചുറ്റി കൊടുത്താലേ നമുക്ക് 13 രൂപ കിട്ടുള്ളൂ. കൂലി കുറവാണ് നെയ്ത്തിന്. ഞാൻ നെയ്ത്ത് കഴിഞ്ഞിട്ടാണ് വരുന്നത്. ഉള്ളവരെല്ലാം ഇങ്ങനെ പഠിച്ചിട്ട് വേറെ ജോലിക്കൊക്കെ പോകുമല്ലോ. പുതിയ തലമുറ ആരും അപ്പൊ ഇവരെ പോലെ ഉള്ള ഏകദേശം 600 കുടുംബങ്ങളുണ്ട്. അവരാണ് ഇങ്ങനെ പാരമ്പര്യമായിട്ട് കൈത്തറി നെയ്യുന്നത്. ഇതാണ് ശരിക്കുള്ള ചർക്ക. ഇത് ചെയ്തിട്ട് നമ്മള് കൊണ്ടുപോയിട്ട് വേണം നെയ്ത്ത് ചെയ്യാൻ. ബ്രാഹ്മണ വിഭാഗത്തിൽപ്പെട്ട ദേവാംഗ സമുദായത്തിൽപ്പെട്ട ആളുകളാണ് ഇവർ. അപ്പോൾ ഇവരെ ഏകദേശം 500 വർഷങ്ങൾക്ക് മുമ്പ് കർണാടകയിൽ നിന്നും കൊച്ചി രാജകുടുംബാംഗങ്ങൾ അവർക്ക് വേണ്ടി വിശേഷപ്പെട്ട വസ്ത്രങ്ങൾ നെയ്യാൻ വേണ്ടി കൊണ്ടുവന്നാണെന്നാണ് കരുതപ്പെടുന്നത്. അവരാണിപ്പം ഈ കുത്താമ്പള്ളി കൈത്തറി ഗ്രാമത്തിൽ പാരമ്പര്യമായിട്ട് തൊഴിൽ ചെയ്തു വരുന്നത്. പിന്നെ അത് അവിടെ നിന്നിറങ്ങി ഇനിയിപ്പോൾ ഇതാ വേറൊരു കടയിലേക്ക് പോയിക്കുവാണ്. അപ്പോൾ ഇവിടെ അധികം തിരക്കൊന്നും കണ്ടില്ല. പക്ഷേ ഇവിടെ കുറേ കളക്ഷൻസ് കൊണ്ട് എടുത്തുതരാൻ ആളുകളുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോൾ ഈ പറഞ്ഞ ആദ്യം കണ്ട ഹോൾസെയിൽ കടേനേക്കാളും കുറച്ചും കൂടി വില കൂടുതലാണ്. പക്ഷെ അത് ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. പിന്നെ എല്ലാം കൃത്യമായിട്ട് അടുക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് സെലക്ട് എടുക്കാൻ പറ്റി. അപ്പോൾ ഇവിടെ നിന്ന് പട്ടുപാവാടയും ദാവണിയും അങ്ങനത്തെ ഉള്ള കുറേ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടോ. പിന്നെ ഇത് കണ്ടല്ലേ പുതിയ പുതിയ സെറ്റ് മുണ്ടിൻ്റെ ലേറ്റസ്റ്റ് ട്രെൻഡിൻ്റെ ഒക്കെ പുതിയ കുറേ കളക്ഷൻസ് ഒക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഈ കുറേ ഫ്ലെക്സും പരസ്യം എല്ലാം കണ്ടിട്ട് ആദ്യത്തെ 2 കടകളിലും കുറേ ആളുകൾ കയറുന്നതുകൊണ്ട് ഇവിടെ കുറച്ചും കൂടി തിരക്ക് കുറവാണ്. അതുകൊണ്ടാണ് തോന്നുന്നു ഇവിടെ കുറേ സ്റ്റോക്ക് ഇപ്പോഴും ബാക്കിയുള്ളത്. ഇത് കണ്ടല്ലേ കാണുമ്പോൾ തന്നെ നമുക്ക് എല്ലാം വാങ്ങിച്ചുകൊണ്ട് പോകാൻ തോന്നുന്നു. അതുപോലെ നല്ല രസമുള്ള സെറ്റ് സാരികൾ സെറ്റ് മുണ്ടുകളെല്ലാം. പിന്നെ ഇതും പവർലൂം ആണ്. ഇവർക്ക് മുകളിലൊരു ചെറിയ സെക്ഷന് മാത്രമേ കൈത്തറി ഉള്ളൂ. പിന്നെ ആ കൈത്തറി ഗ്രാമത്തിലെ ആളുകൾ പറഞ്ഞതെന്ന് വെച്ചാൽ അപ്പോൾ അവർ നെയ്യുന്ന ഒറിജിനൽ കൈത്തറിയൊക്കെ സഹകരണ സംഘത്തിലാണ് വിൽക്കുന്നത്. അപ്പോൾ സഹകരണ സംഘത്തിൻ്റെ ഒരു കടയുണ്ട് ഇവിടെ. അപ്പോൾ അവിടെ നിന്ന് 20% റിബേറ്റിൽ നമുക്ക് ഒറിജിനൽ കൈത്തറി സാരികളും വസ്ത്രങ്ങളൊക്കെ വാങ്ങാൻ പറ്റും. അപ്പോൾ അത് ഞങ്ങൾ നിന്ന് പോയ 1 ഞായറാഴ്ചയായിരുന്നു. അപ്പോൾ 1 ഞായറാഴ്ച ഒഴിവാണ്. അപ്പോൾ ബാക്കി ദിവസങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പോയാൽ കുറച്ചും കൂടി വിലക്കുറവിൽ ഒറിജിനൽ കൈത്തറി വസ്ത്രങ്ങൾ വാങ്ങാം.
പക്ഷെ എല്ലാ അതിനും ഒക്കെ ഇപ്പം നല്ല വിലയാണ്. ഇപ്പം എന്തായാലും ഓണത്തോട് അനുബന്ധിച്ചിട്ടുള്ള വസ്ത്രങ്ങൾ വാങ്ങാനൊക്കെ എല്ലാവരും കുത്താമ്പള്ളി ഗ്രാമം പറ്റുന്നവർക്ക് സന്ദർശിക്കുക. പ്രത്യേകിച്ചും തൃശ്ശൂർ പാലക്കാട് ജില്ലയിലുള്ളവർക്കൊക്കെ കുറച്ചും കൂടി എളുപ്പമാണ് ഇവിടെ വരാൻ. തൃശ്ശൂർ ടൗണിൽ നിന്ന് ഒരു 50 കിലോമീറ്റർ ദൂരമാണുള്ളത്. തൃശ്ശൂർ പാലക്കാട് അതിർത്തിയിലാണ് കുത്താമ്പള്ളി കൈത്തറി ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. തിരുവില്ലാമല അമ്പലത്തിനൊക്കെ അടുത്തായിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ശരിക്കുള്ള ലൊക്കേഷനൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. പിന്നെ ഈ കുത്താമ്പള്ളി കൈത്തറി ഗ്രാമത്തിലെ പാരമ്പര്യ കലാകാരന്മാർ നെയ്യുന്ന കൈത്തറി സാരികൾ എന്ന് പറയുന്ന ലോകത്ത് ഒരിടത്തും നെയ്യുന്നില്ല. അപ്പോൾ ഇത് ഇവിടുത്തെ മാത്രം സ്പെഷ്യലാണ്. അപ്പോൾ ഇതിന് ഭൗമസൂചിക പദവിയൊക്കെ ലഭിച്ചിട്ടുള്ള കൈത്തറി വസ്ത്രങ്ങളാണ്. അപ്പോൾ അവരുടെ കരവിരുതിൽ നെയ്തെടുത്ത സാരികളൊക്കെ നമുക്ക് കാണാം. പിന്നെ ഇതല്ല ലാസ്റ്റ് കറി കടയാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ കുറേ ഡിസ്പ്ലേയിൽ കിട്ടിയ സാരികളാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അതെല്ലാം കാണാൻ. അപ്പോൾ അപ്പോഴേക്കും അവിടുത്തെ പർച്ചേസിംഗ് എല്ലാം കഴിഞ്ഞപ്പോഴേക്കും രാത്രിയായി. അപ്പോൾ ഈ കട കുത്താമ്പള്ളി കൈത്തറി ഗ്രാമത്തിലേക്ക് കയറുമ്പോൾ തന്നെയുള്ള കടയാണ് കേട്ടോ. പക്ഷേ തിരിച്ചു പോയപ്പോഴാണ് അവിടെ കയറിയത്. AMM ടെക്സ്റ്റൈൽസ്. അപ്പോൾ ഇവിടെ നല്ല സെലക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുത്താമ്പള്ളി പോകുന്നവർ ഈ കടയിൽ കയറിയാൽ എന്തായാലും ഇഷ്ടപ്പെട്ട സാധനങ്ങൾ തന്നെ കിട്ടും. അപ്പോൾ പിന്നെ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവയ്ക്കുന്ന വിശേഷങ്ങൾ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.